2018 ഓട്ടോ എക്സിബിഷനിൽ മാരുതി സുസുക്കി പരിചയപ്പെടുത്തിയ അവരുടെ ഒരു ഫ്യൂച്ചർ എസ് കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. ആ കൺസെപ്റ്റിൻ്റെ പേരായിരുന്നു മാരുതി സുസുക്കി എസ്പ്രസോ എന്ന് പറയുന്നത്. പക്ഷേ 2018 അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്ന അതേ ഡിസൈനിലല്ല ശരിക്കും അത് റിയലായിട്ട് നമ്മളുടെ മുന്നിലേക്ക് വന്ന സമയത്ത് ഉണ്ടായിട്ടുള്ളത്. ചെറിയ ചെറിയ മാറ്റങ്ങളോട് കൂടിയിട്ട്, എന്നാൽ കുറച്ചും കൂടി കൂടുതൽ ഭംഗിയാക്കി, കുറച്ചും കൂടി ഒരു മസ്കുലാർ ലുക്കാക്കിയിട്ടാണ് എസ്പ്രസോ എന്ന് പറയുന്ന വാഹനം നമ്മളുടെ വിപണിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ബ്രസ എന്ന് പറയുന്ന മോഡൽ പോലെ തന്നെ എസ്പ്രസോയും പൂർണ്ണമായി ഇന്ത്യയിൽ നിർമ്മിച്ചതാണ് എന്ന് മാരുതി സുസുക്കി അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ ഏറ്റവും പുതിയ മിനി SUV ആയിട്ടുള്ള മാരുതി സുസുക്കി എസ്പ്രസോ എന്ന് പറയുന്ന വാഹനത്തെയാണ്. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതാണ് നമ്മൾ പറഞ്ഞ മാരുതി സുസുക്കി പുതുതായിട്ട് പുറത്തിറക്കിയിട്ടുള്ള എസ്പ്രസോ എന്ന് പറയുന്ന മോഡൽ. ഈ മോഡലിന് ചില പ്രത്യേകതകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതിനെ സെഗ്മെൻറ്റ് ക്രിയേറ്റർ എന്ന് വിളിക്കുന്നു എന്നുള്ളതാണ്. സെഗ്മെൻറ്റ് ക്രിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരുതി സുസുക്കിക്ക് ഇതുവരെ മിനി SUV എന്ന് പറയുന്ന അല്ലെങ്കിൽ മൈക്രോ SUV എന്ന് പറയുന്ന ഒരു സെഗ്മെൻ്റ് ഇല്ല. ആ ഒരു സെഗ്മെൻറ്റിലേക്ക് ആദ്യമായിട്ട് വരുന്ന ഒരു വാഹനമാണ് എസ്പ്രസോ. ഒരു സെഗ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്ത് വന്നതുകൊണ്ടാണ് അതിനെ സെഗ്മെൻറ്റ് ക്രിയേറ്റർ എന്ന് വിളിക്കുന്നത്. മാത്രമല്ല പൂർണ്ണമായിട്ടും SUVയിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് ഡിസൈൻ ചെയ്തതുകൊണ്ട് ഇതിനെ മിനി SUV എന്നാണ് മാരുതി സുസുക്കി വിളിക്കുന്നത്. ഇത്തരം ഒരു പ്രത്യേകതയുണ്ട്. ഈ സെഗ്മെൻറ്റിൽ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള കാറാണ് ഈ വാഹനം എന്നുള്ളതും മാരുതി സുസുക്കി അവകാശപ്പെടുന്നുണ്ട്. മാത്രമല്ല ഈ വാഹനത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത് നമ്മൾ എർട്ടിക്കയിലൊക്കെ കണ്ട് ശീലിച്ചിട്ടുള്ള 5th ജനറേഷൻ ഹെർടെക് പ്ലാറ്റ്ഫോമാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി കൂടുതൽ സ്ട്രോങ് ആക്കുന്നുണ്ട് വാഹനത്തെ. മാത്രമല്ല അതോടൊപ്പം തന്നെ ഈ കൊളീഷനൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ബോഡി സ്വയം അബ്സോർബ് ചെയ്യുന്ന ടെക്നോളജി കൂടി ഇതിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത് മാരുതി പറയുന്നുണ്ട്. ഇതിൻ്റെ ഒരു ക്യാരക്ടറും അതുപോലെ തന്നെ സ്റ്റൈലും വരുന്ന തലമുറക്ക് കൂടി അല്ലെങ്കിൽ ഒരു യങ് ജനറേഷന് കൂടി ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത് എന്നും മാരുതി അവകാശപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് ഫീച്ചറുകളൊക്കെ കൂടി കൊണ്ടുവന്ന് ആദ്യമായിട്ടൊരു സെഗ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ള ഒരുപാട് പ്രത്യേകതകളോട് കൂടിയിട്ടാണ് എക്സ്പ്രസോ എന്ന് പറയുന്ന ഈ വാഹനം ഇപ്പോൾ നമ്മളിലേക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് VXi എന്ന് പറയുന്ന വേരിയൻ്റാണ്. ഇതിൻ്റെ തൊട്ട് മുകളിൽ ഒരു വേരിയൻ്റ് കൂടിയുണ്ട് VXi പ്ലസ്. അപ്പോൾ ഇതിൽ നമുക്ക് കാണാൻ കഴിയാത്തതും എന്നാൽ VXi പ്ലസ്സിലുമുള്ള കുറച്ച് ഫീച്ചേഴ്സ് ഈ വാഹനത്തിനുണ്ട്. അത് നമുക്ക് അതത് ഏരിയകൾ വരുന്ന സമയത്ത് വിശദമായിട്ട് പറയാം. ഫ്രണ്ടിൽ നിന്ന് കാണുന്ന സമയത്ത് നമുക്കൊരു ബ്രസയോട് ഒരു ചെറിയ ചായ്വ് തോന്നുന്നുണ്ട്. കാരണം ബ്രസയിൽ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള ആ ഒരു ഗ്രില്ല് ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ വലിയ ഒരു ബമ്പർ നമുക്കിതിനകത്ത് ഫീൽ ചെയ്യാം. ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഈ ഒരു ഹുഡ് വരെയുള്ള ഉയരം എന്ന് പറയുന്നത് ബ്രസനേക്കാളും കുറച്ചും കൂടി കൂടുതലാണ്. ബ്രസ കുറച്ചും കൂടി മുന്നിലേക്ക് ഇങ്ങോട്ട് താഴ്ന്നു നിൽക്കുന്ന സ്റ്റൈലാണ്. ഇത് കുറച്ചും കൂടി പൊന്തി നിൽക്കുന്ന ഒരു സ്റ്റൈലാണ്. അതൊരു മസ്കുലാർ ലുക്ക് കൊടുക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അതുപോലെ തന്നെ ഈ ഒരു ബമ്പറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വലിയൊരു ബമ്പറാണ്. അതിനകത്താണ് ശരിക്കും റേഡിയേറ്റർ ഗ്രില്ലുകൾ വരുന്നത്. നമുക്ക് ശരിക്കും അതിനകത്ത് കാണാൻ കഴിയും. 2 പാർട്ടുകളായിട്ടുള്ള ഗ്രില്ലായിട്ട് കാണാം. പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ബമ്പറുകളുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് ഇതും ഒരു ബമ്പറിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ തൊട്ട് താഴെ നമുക്ക് ഈ കാണുന്ന ക്ലാഡിങ് പോലത്തതും ഒരു ബമ്പറിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ഒരു ക്ലാഡിങ് നമുക്ക് താഴ്ഭാഗത്ത് കാണാം. അതായത് നമ്മൾ സാധാരണ SUVയിലൊക്കെ കണ്ട് ശീലിച്ചിട്ടുള്ള തരത്തിലുള്ള ഒരു ക്ലാഡിങ് ആണ്. അതും കുറച്ചും കൂടി ഒരു SUVയുടെ ക്യാരക്ടറൊക്കെ കൊടുക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാം. ഹെഡ് ലാമ്പിനെ കുറിച്ച് പറയുകയാണെന്നെങ്കിൽ ഒരു ഡ്യുവൽ ചാമ്പർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ടിൻ ചാമ്പർ ആയിട്ടുള്ള ഒരു ഹെഡ് ലാമ്പാണ്. അതിനകത്ത് നമുക്ക് ഒരു ഇൻഡിക്കേറ്റർ കൂടി കാണാം. മൊത്തത്തിലൊരു ഹെഡ് ലാമ്പ് യൂണിറ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്തൊരു DRL ഇല്ല. പക്ഷേ നമുക്ക് നമ്മൾ മോഡിഫിക്കേഷൻ വരുത്തുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു DRL കൊടുക്കാനുള്ളൊരു പാർട്ടാണ് ഇത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അൾട്ടർ ചെയ്യാൻ പറ്റും. അത്തരത്തിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ബ്രസേനേക്കാളും കുറച്ചും കൂടി ഉയരം തോന്നിക്കുന്നുണ്ട്. എന്നിരുന്നാലും നല്ല ഒരു മസ്കുലാർ ലുക്കും അതുപോലെ തന്നെ ഒരു വലിയ വാഹനമാണ് എന്നുള്ളൊരു ഫീൽ ചെറുതായിട്ട് കൊണ്ടുവരാൻ ഈ വാഹനത്തിന് സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ പറയാൻ കഴിയും. അല്ല, നമ്മൾ ഒരുപാട് ആയിട്ടുള്ള ഒരു ആശങ്കയാണ് BS6ഉം BS4ഉം എന്നുള്ളത്. ഈ വാഹനം പൂർണ്ണമായിട്ടും BS6 പ്രൊസീജിയേഴ്സുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വാഹനമാണ് എന്നുള്ള ഒരു പ്രത്യേകതയും കൂടി ഈ വാഹനത്തിനുണ്ട്. അതോടൊപ്പം തന്നെ ഈ വാഹനത്തെക്കുറിച്ച് മാരുതി പറയുന്ന ഒരു കാര്യമുണ്ട്. പൂർണ്ണമായിട്ടും ഇന്ത്യയിൽ നിർമ്മിച്ചതാണ്. മാത്രമല്ല ഒരു ഗ്ലോബൽ ക്വാളിറ്റി വിത്ത് അഫോർഡബിൾ പ്രൈസ് എന്നുള്ള ഒരു കാര്യം കൂടി മാരുതി ഈ വാഹനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രൈസ് ഡീറ്റെയിൽസ് നമുക്ക് വഴിയെ പറയാം. അങ്ങനെ ഒരു കാര്യം കൂടി മാരുതി ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട് എന്ന് ഓർത്ത് വെക്കുക. സ്റ്റാൻഡേർഡ്, LXi, VXi, VXi പ്ലസ് എന്നിങ്ങനെ 4 വേരിയൻറ്റുകളായിട്ടാണ് നമുക്ക് ഈ വാഹനം വരുന്നത്. അതുപോലെ തന്നെ പുതുതായിട്ട് കൊണ്ടുവരുന്ന സിസിൽ ഓറഞ്ച്, പേൾ സ്റ്റോറി ബ്ലൂ, ഇങ്ങനെ 2 എക്സ്ട്രാ കളറുകളടക്കം 6 കളറുകളിലാണ് നമുക്ക്
എസ്പ്രസോ എന്ന് പറയുന്ന വാഹനം നിലവിൽ അവൈലബിൾ ആയിട്ട് വരുന്നത്. 3565 മില്ലിമീറ്ററാണ് ഈ വാഹനത്തിൻ്റെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത്. 1520 mm വിഡ്ത്തും അതുപോലെ തന്നെ 1549 mm ഹൈറ്റുമാണ് വരുന്നത്. വീൽ ബേസ് വരുന്നത് 2380 ആണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് 180 മില്ലിമീറ്ററാണ്. ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ റോഡുകൾക്ക് കുറച്ചുകൂടി മാച്ച് ആവുന്ന തരത്തിൽ ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിന് കൊടുത്തിട്ടുള്ളത്. അതൊരു പക്ഷേ നമുക്ക് വേണമെങ്കിൽ ബെസ്റ്റ് ഇൻ സെഗ്മെൻറ്റ് എന്നുള്ള രൂപത്തിൽ പറയാം. അപ്പോൾ അത് ഒരു നല്ല കാര്യം തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ റോഡുകളുടെ സാഹചര്യം കൂടി മനസ്സിലാക്കിയിട്ട് ഇന്ത്യൻ റോഡുകൾക്ക് പറ്റുന്ന രൂപത്തിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. 4.5 മീറ്ററാണ് ടേണിംഗ് റേഡിയസ്. അതും ഒരു പക്ഷേ ബെസ്റ്റ് ഇൻ സെഗ്മെൻറ്റ് എന്നുള്ള ഒരു കാറ്റഗറിയിൽ വരുന്നൊരു കാര്യമാണ്. സൈഡിൽ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഗനറിലേക്ക് എത്തിയിട്ടുമില്ല എന്ന ആൾട്ടോയിൽ നിന്ന് വിട്ടിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള ഒരു കാറ്റഗറിയിലാണ് ശരിക്ക് എനിക്ക് എസ്പ്രസോയെ ഫീൽ ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല നമുക്ക് ആ ഒരു SUV-കളിലൊക്കെ കണ്ട് ശീലിച്ചിട്ടുള്ള ക്ലാഡിങ് നമുക്ക് താഴ്ഭാഗത്ത് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാരക്ടർ ലൈനുകളും വീൽ ആർക്കുകളും നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്ന് പറയാൻ കഴിയും. നമുക്ക് നന്നായിട്ട് അത് എടുത്ത് കാണിക്കുന്നുണ്ട്. 14 ഇഞ്ച് ടയറുകളാണ് നമുക്കിതിനേക്ക് വരുന്നത്. VXIയിൽ നിന്ന് താഴേക്ക് പോകുന്ന സമയത്ത് നമുക്കിതൊരു 13 ഇഞ്ച് ടയറുകളാണ് വരുന്നത്. ഇതൊരു സ്റ്റീൽ വീലാണ്, അലോയ് വീലായിട്ട് വരുന്നില്ല. ബ്രേക്കുകളെ കുറിച്ച് പറയുന്ന സമയത്ത് ഫ്രണ്ടിൽ വരുന്നത് ഡിസ്ക് ബ്രേക്കും അതുപോലെ തന്നെ ബാക്കിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഡ്രം ബ്രേക്കുമാണുള്ളത്. ഡോർ ഹാൻഡിലുകൾ കാണാം. VXI പ്ലസിലേക്ക് വരുന്ന സമയത്ത് നമുക്കിതൊരു ബോഡി കളേർഡ് ആയിട്ടുള്ള ഡോർ ഹാൻഡിലാണ് വരുന്നത്. അതുപോലെ തന്നെ മിററിൻ്റെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ VXI പ്ലസിലേക്ക് വരുന്ന സമയത്ത് ബോഡി കളേർഡ് ആയിട്ടുള്ള മിററാണ്. പക്ഷേ അതിനകത്ത് ഇൻഡിക്കേറ്റർ വരുന്നില്ല. ഇതിനകത്ത് നമുക്കൊരു ബ്ലാക്ക് ആയിട്ടുള്ള മിററാണ് വരുന്നത്. ഇതാണ് ഫ്യൂവൽ ടാങ്ക് വരുന്നത്. ഫ്യൂവൽ ടാങ്കിൻ്റെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 27 ലിറ്റർ പെട്രോൾ ടാങ്കാണ്. നമുക്ക് പെട്രോളിൻ്റെ അകത്ത് മാത്രമാണ് ഈ വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. ഡീസലിൻ്റെ അകത്ത് ഇത് വരുന്നില്ല. ഇതിൻ്റെ ബാക്കിലേക്ക് നോക്കുന്ന സമയത്തും ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസും അതുപോലെ തന്നെ ഈ ബമ്പറുമാണ് നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത്. താരതമ്യേന കുറച്ചും കൂടി വലിയ ഒരു ബമ്പറാണെന്ന് പറയാം. പക്ഷേ എസ്പ്രസോയുടെ ബമ്പറിനെ കുറിച്ച് മാരുതി സുസുക്കി പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡ്യുവൽ ടോൺ ബമ്പറാണ് എന്ന് പറയുന്നുണ്ട്. നമുക്കിവിടെ നോക്കുന്ന സമയത്ത് കാണാം ഒറ്റ ബമ്പറാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, സിംഗിൾ കളേർഡ് ആയിട്ട്. പക്ഷേ ഇതിനൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നമ്മളുടെ റിഫ്ലക്ടർ കാണാം. ഈ റിഫ്ലക്ടർ നിൽക്കുന്ന ഇത്രയും ഭാഗവും ഒരു ബമ്പറിൻ്റെ ഭാഗമാണ്. അത് നമുക്ക് തൊട്ട് നോക്കി കഴിഞ്ഞാൽ അറിയാം കേട്ടോ. ഒരു ഫൈബർ പാർട്ടാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്, അതായത് ഈ ഒരു കോർണർ ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ തൊട്ട് നോക്കിയാൽ ഉണ്ടോ, സൗണ്ട് കേട്ടാൽ തന്നെ അറിയാം ഒരു മെറ്റൽ പാർട്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗം കൂടി ബമ്പറിൻ്റെ ഭാഗമായതുകൊണ്ടാണ് ഒരു ഡ്യുവൽ ടോൺ ബമ്പർ എന്ന് സുസുക്കി ഇതിനെ പറയാനുള്ളൊരു കാരണം. അങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് തോന്നിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ റിവേഴ്സിലൊക്കെ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ ഇടിക്കാനൊക്കെ കുറച്ചും കൂടി ചാൻസ് കൂടിയ ഒരു ഏരിയയാണ് ആ ഒരു ഭാഗം. അപ്പോൾ അവിടെ അത്തരത്തിലൊരു ഫൈബർ എലമെൻറ്റ് വരുന്നതുകൊണ്ട് ഉണ്ടാവുന്നൊരു ഗുണം ഒരു പക്ഷേ ഇടിച്ചു കഴിഞ്ഞാൽ നമുക്കത് വലിയ കോസ്റ്റ് ആവാതെ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അതെനിക്ക് തോന്നിയതാണ്. ഇനി നമ്മുടെ ടെയിൽ ലാമ്പിലേക്ക് വരുന്ന സമയത്ത് ഒരു C ടൈപ്പ് ആയിട്ടുള്ള ഒരു ടെയിൽ ലാമ്പാണ് വാഹനത്തിന് വരുന്നത്. അതിനകത്ത് തന്നെയാണ് നമ്മുടെ റിവേഴ്സ് ലാമ്പും അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അത് സാധാരണ നമ്മൾ സൈഡിലേക്ക് കയറി നിൽക്കുന്ന തരത്തിലുള്ള ഒരു പ്രത്യേക ഡിസൈനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലൊരു ഡിസൈൻ സുസുക്കിയിൽ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും വരുന്നുണ്ടാവുക. ഇവിടെ നമുക്ക് സുസുക്കിയുടെ ഒരു ലോഗോ കാണാം. അതുപോലെ തന്നെ എസ്പ്രസോ എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ്ങും നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയും. തൊട്ട് താഴെയായിട്ട് ഈ ബമ്പറിൽ അല്ലെങ്കിൽ ഈ ഒരു ക്ലാഡിംഗ് സ്റ്റൈലിൽ കൊടുത്തേക്കുന്നതിൽ നമുക്ക് റിവേഴ്സ് പാർക്കിംഗ് സെൻസറുകളും കാണാൻ കഴിയും. അതുപോലെ തന്നെ ഈ നമ്പർ പ്ലേറ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്കവിടെ AM മോട്ടോഴ്സ് എന്ന് കാണാൻ കഴിയും. നമുക്ക് ഇപ്പോൾ ഈ വാഹനം റിവ്യൂ ചെയ്യാൻ തന്നിട്ടുള്ളത് AM മോട്ടോഴ്സാണ്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ടെസ്റ്റ് ഡ്രൈവോ കാര്യങ്ങളോ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ എല്ലാ സംശയങ്ങളും നമുക്ക് ക്ലിയർ ചെയ്ത് തരും. മൊത്തത്തിൽ ബാക്കിൽ നിന്ന് നോക്കുന്ന സമയത്ത് കുറച്ചും കൂടി സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വാഹനം എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ പറയാൻ കഴിയുന്ന തരത്തിലാണ് ഇതിനെ ക്രമീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു സ്റ്റോപ്പ് ലാമ്പും കൂടി കാണാൻ കഴിയും ഹൈ മൗണ്ടഡ് ആയിട്ട്. ഇനി ഇതിൻ്റെ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ കൺട്രോൾ വരുന്നത് ഫുള്ള് ഫ്രണ്ടിലാണ്. ഫ്രണ്ടിൽ നമുക്കൊരു ലിവർ ഉണ്ട്, അത് വലിച്ചു കഴിഞ്ഞാൽ ഓപ്പൺ ആക്കാൻ പറ്റുന്ന തരത്തിലാണ് എസ്പ്രസോയുടെ ടെയിൽ ലാമ്പിൻ്റെ കൺട്രോൾ വരുന്നത്. ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മോശമല്ലാത്ത ഒരു 239 ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഒരു ബൂട്ട് സ്പേസ് ആണ് നമുക്ക് ഈ വാഹനത്തിൽ വരുന്നത്. കുറച്ചും കൂടി താഴ്ചയുണ്ട് കേട്ടോ. ഇവിടെ നോക്കുന്ന സമയത്ത് നല്ല താഴ്ചയിലാണ് നമ്മളുടെ ബൂട്ട് എന്നുള്ള രൂപത്തിൽ പറയാൻ കഴിയും. കാരണം അതുകൊണ്ട് തന്നെ നല്ലൊരു സ്പേസും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനകത്തൊരു ലാമ്പോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കാണാനില്ല. സാധാരണഗതിയിലുള്ള ഒരു നോർമൽ ബൂട്ട് സ്പേസ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതുപോലെ തന്നെ മാനുവലിയാണ് ഇതിൻ്റെ കൺട്രോളുകൾ മുഴുവനും വരുന്നത്.
ഇനി നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറുന്ന സമയത്ത് നമുക്കിവിടെ ഡോർ ലോക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കാണാം. അതുപോലെ തന്നെ സെൻട്രൽ ലോക്ക് സിസ്റ്റവും നമുക്ക് ഇതിനകത്തുണ്ട്. ഒരു കീലെസ് എൻട്രി ആണ്. ഈ ഡോർ ഹാൻഡിലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, നമുക്ക് ബോഡി കളർഡ് ആയിട്ടുള്ള ഒരു ഡോർ ഹാൻഡിൽ നമുക്ക് ഈ ടോപ്പ് വേരിയൻറ്റിലേക്ക് വരുന്നുണ്ട്. ഒരു പ്യുവർ ബ്ലാക്ക് ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. VXi പ്ലസിലേക്ക് വരുന്ന സമയത്ത് ഒരു ഓറഞ്ച് ഷെയ്ഡും അതുപോലെ തന്നെ ഒരു അലുമിനിയം ഇൻസേർട്ടും കാര്യങ്ങളുമൊക്കെ വേറെ സെപ്പറേറ്റ് ഇതിനകത്ത് വരുന്നുണ്ട്. അതത് ഏരിയകളിൽ വരുന്ന സമയത്ത് ഞാൻ പറയാം. ഡോറിലേക്ക് നോക്കുന്ന സമയത്ത് ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരു 1 ലിറ്റർ ബോട്ടിൽ ഹോൾഡർ കാണാം. അതുപോലെ തന്നെ ഒരു മ്യൂസിക് സിസ്റ്റവും നമുക്ക് ഇതിനകത്തുണ്ട്. ഈ ഡോർ ലോക്ക് അൺലോക്കും സെൻട്രൽ ലോക്ക് സിസ്റ്റവും വരുന്നത് കംപ്ലീറ്റ് ഈ ഒരു ബ്ലാക്ക് തീമിൻ്റെ അകത്താണ്. ഇവിടെ നമുക്കൊരു പവർ വിൻഡോ കൺട്രോൾ കാണാനില്ല. അത് നമ്മൾ വിചാരിക്കും VXi ആയതുകൊണ്ട് ഇല്ലാത്തതാണെന്ന്. അങ്ങനെയല്ല, VXiൻ്റെ അകത്തും അതുണ്ട്. പക്ഷേ ഈ ഒരു വാഹനത്തിൽ, അതായത് എസ്പ്രസോ എന്ന് പറയുന്ന വാഹനത്തിനകത്ത് നമുക്ക് പവർ വിൻഡോ കൺട്രോൾ വരുന്നത് ഇവിടെയല്ല, നേരെ മറിച്ച് സെൻട്രൽ കൺസോളിൻ്റെ അകത്താണ്. അങ്ങനെ ഒരു വ്യത്യാസം കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ അതിനുള്ള ഒരു സ്പേസോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാത്തത്. ഇനി നോർമലി ആയിട്ട് നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് ആദ്യമായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഉയരത്തിലുള്ള ഒരു സീറ്റിംഗ് പൊസിഷൻ എന്ന് പറയാൻ കഴിയും. എസ്പ്രസോയിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയുന്ന കാര്യങ്ങളിലൊന്നും അത് തന്നെയാണ്. കുറച്ച് ഉയരത്തിലുള്ള ഒരു സീറ്റാണ്. അതായത് താഴ്ന്ന അല്ലെങ്കിൽ ചെറിയ വണ്ടിയാണ് എന്നുള്ള ഒരു ഫീൽ ഒരിക്കലും ഈ വാഹനത്തിനിരുന്ന് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഫീൽ ചെയ്യില്ല എന്നുള്ള ഒരു പ്രത്യേകത ഈ വാഹനത്തിനുണ്ട്. അത് നമുക്ക് അതിനകത്ത് കയറിയിരിക്കുന്ന സമയത്ത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള സീറ്റാണ്. അതിൻ്റെ ഡിക്ലൈനിങ്ങും അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് നീക്കുന്നതൊക്കെ നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇതാണ് എസ്പ്രസോയുടെ ഡാഷ്ബോർഡ് ഭാഗം വരുന്നത്. ഒരു സ്പോർട്സ് വാച്ചിൻ്റെ ഡിസൈനിലാണ് ഇതിൻ്റെ ഡാഷ്ബോർഡ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്ക് പറയാൻ കഴിയും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് നമ്മളുടെ ഡയലിൻ്റെ ഭാഗം, ഈ ഒരു ഭാഗത്തേക്ക് വരുന്നത് നമ്മുടെ പട്ട, അതായത് കെട്ടുന്ന ആ ഒരു ഭാഗം, അതുപോലെ തന്നെ ഇങ്ങോട്ടും വരുന്ന സമയത്ത് ആ ഒരു സ്ട്രാപ്പ്, അതിൻ്റെ ഡിസൈനിലാണ് ഈ വാഹനത്തെ ക്രമീകരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇത് നമ്മുടെ സ്റ്റിയറിംഗ് ആണ്. VXi പ്ലസിലേക്ക് വരുന്ന സമയത്ത് നമുക്കൊരു മൾട്ടി പർപ്പസ് സ്റ്റിയറിംഗ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് ചെറിയ ചെറിയ കൺട്രോളുകളും കാര്യങ്ങളൊക്കെ VXi പ്ലസിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞു VXi എന്ന് പറയുന്ന വേരിയൻ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളുടെ AC വെൻ്റ് ഒരു പ്രത്യേക സ്റ്റൈൽ, ഒരു റൗണ്ട് ഡിസൈനിനകത്താണ് ഈ ഒരു സൈഡിലേക്ക് വരുന്ന സമയത്ത് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമ്മുടെ ഹെഡ് ലാമ്പിൻ്റെ കൺട്രോൾ, അതുപോലെ തന്നെ ഇപ്പുറത്തേക്ക് വരുന്ന സമയത്ത് വൈപ്പർ കൺട്രോളും കാര്യങ്ങളും ഒക്കെ. ഇനി ഈ ഒരു സെൻട്രൽ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ VXi പ്ലസിൻ്റെ അകത്തേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ഭാഗം, ഇപ്പോൾ നമ്മൾ ബ്ലാക്ക് കാണുന്ന ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഓറഞ്ച് കളറും അതുപോലെ തന്നെ സിൽവർ കളേർഡുമായിട്ടുള്ള ഒരു ഡിസൈനിലാണ് ഇത് വരുന്നത്. ഈ ഒരു മ്യൂസിക് സിസ്റ്റത്തിന് പകരം VXi പ്ലസിനകത്ത് വരുന്നത് ഒരു 7 ഇഞ്ച് സ്മാർട്ട് പ്ലേ സ്റ്റുഡിയോ ടച്ച് സ്ക്രീൻ സിസ്റ്റമാണ് ഇതിനകത്ത് വരുന്നത്. അതിൽ ഉള്ള പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, അതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേ, അത്തരത്തിലുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അതുപോലെ തന്നെ നാവിഗേഷൻ കാര്യങ്ങൾ. അതുപോലെ ഒരു ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ റിവേഴ്സ് പാർക്കിംഗ് അസിസ്റ്റൻസ് ഉണ്ട്. അതായത് നമ്മുടെ ബാക്കിലെ സെൻസേഴ്സും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് റിവേഴ്സിലേക്ക് പാർക്ക് ചെയ്യുന്ന സമയത്ത് അതിന് ആ ഒരു റൂട്ടൊക്കെ കാണിച്ചിട്ടുള്ള ഒരു അസിസ്റ്റ് ഉണ്ടല്ലോ, അതും ഈ ഒരു 7 ഇഞ്ച് സ്മാർട്ട് പ്ലേ സ്റ്റുഡിയോ സിസ്റ്റത്തിനകത്ത് വരുന്നുണ്ട്. പക്ഷെ അത് VXiയിലില്ല. VXi പ്ലസ് വേരിയൻറ്റിനകത്താണ് ആ ഒരു സംഭവം വരുന്നത്. ഇതിനകത്ത് ഇവിടെ നമുക്കൊരു ഓക്സ് കേബിളും അതുപോലെ തന്നെ USB പോർട്ടും കാണാൻ കഴിയും. ടച്ച് സ്ക്രീനാണ് വരുന്നത് എങ്കിൽ നമുക്ക് അതിനുള്ള സിസ്റ്റം വരുന്നത് ഇവിടെ ഈ ഒരു ഭാഗത്താണ്. പിന്നെ നമ്മളുടെ ഡോർ വിൻഡോ കൺട്രോൾ സിസ്റ്റം നമ്മൾ മിസ് ചെയ്തു. പക്ഷേ എസ്പ്രസോയുടെ അകത്ത് പവർ വിൻഡോ കൺട്രോൾ സിസ്റ്റം വരുന്നത് ഈ ഒരു സെൻട്രൽ കൺസോളിൻ്റെ അകത്താണ്. ഇതാണ് അതിനുള്ള ബട്ടൺ. നമുക്ക് നമ്മുടെ ഹസാർഡ് ലൈറ്റിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമുക്ക് 2 സൈഡിലെയും പവർ വിൻഡോയെ കൺട്രോൾ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ബാക്കിലേക്ക് നമുക്ക് പവർ വിൻഡോ ഓപ്ഷൻ ഇല്ല. ഇനി താഴേക്ക് വരുന്ന സമയത്ത് നമ്മുടെ AC കൺട്രോളാണ്. ഫാനിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ്മെൻറ്റ്, അതുപോലെ തന്നെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ്മെൻറ്റ്, പൊസിഷൻ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. തൊട്ട് താഴെയായിട്ട് നമുക്കൊരു 12 വോൾട്ട് ചാർജറും ഒരു USB പോർട്ടും ഉണ്ട്. ഇവിടെ USB പോർട്ടില്ല. പക്ഷേ VXi പ്ലസിൻ്റെ അകത്ത് നമുക്ക് അവിടെ ഒരു USB പോർട്ട് കൂടി ഉണ്ട്. തൊട്ട് താഴെയായിട്ട് നമുക്കൊരു ചെറിയ സ്റ്റോറേജ് സ്പേസും 2 കപ്പ് ഹോൾഡറും കാണാം. ഇനി താഴെ നമ്മുടെ ട്രാൻസ്മിഷൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ 5 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും അതുപോലെ തന്നെ 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനുമാണ് നമുക്ക് ഈ വാഹനത്തിനുള്ളത്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ്റെ കേസിൽ നമുക്ക് AGS ആണ്, ഓട്ടോ ഗിയർ ഷിഫ്റ്റ് ടെക്നോളജിയാണ് വരുന്നത്. തൊട്ട് താഴെയായിട്ട് നമ്മളുടെ മാനുവൽ ഹാൻഡ് ബ്രേക്ക് കൂടി നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇതിൽ വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറഞ്ഞാൽ സുസുക്കിയുടെ വണ്ടിയിൽ ആദ്യമായിട്ട് ഒരു സെൻട്രൽ കൺസോളിലേക്ക് എല്ലാ കൺട്രോളുകളും മാറ്റിയിട്ടുണ്ട് എന്നുള്ളത്. സാധാരണഗതിയിൽ നമ്മുടെ സ്പീഡോമീറ്ററും കാര്യങ്ങളൊക്കെ വരൽ ഈ ഒരു ഭാഗത്താണ്. ഡ്രൈവറുടെ തൊട്ട് മുമ്പിൽ ആ ഡ്രൈവിംഗ് പൊസിഷനിൽ നിന്ന് കണ്ണ് മാറ്റാതെ എടുത്ത് കണ്ട് ഡ്രൈവ് ചെയ്യാം എന്നുള്ള ആ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ ഡ്രൈവറുടെ ഫ്രണ്ടിലായിരുന്നു സ്പീഡോമീറ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. എസ്പ്രസോയിൽ വരുന്ന സമയത്ത് ഡാഷ്ബോർഡിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു മാറ്റവും അതുതന്നെയാണ്. എല്ലാം കൂടി ഈ ഒരു സെൻട്രൽ ഏരിയയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെയാണ് നമ്മളുടെ സെൻട്രൽ
സ്പീഡോമീറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത്. ആ സ്പീഡോമീറ്ററിൻ്റെ കേസ് പറയുന്ന സമയത്ത് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ആദ്യമായിട്ട് സുസുക്കിയുടെ വണ്ടികളിൽ ഒരു ഡിജിറ്റൽ സ്പീഡോമീറ്റർ സിസ്റ്റം വന്നിട്ടുള്ളതും എസ്പ്രസോയിലാണ്. ഈ 0 എന്ന് കാണുന്നത് നമ്മുടെ സ്പീഡിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ്. തൊട്ട് താഴെ ഫ്യൂവലിൻ്റെയും കാര്യങ്ങളും പക്ക ഒരു ഡിജിറ്റൽ സ്പീഡോമീറ്ററാണ് ഈ വാഹനത്തിന് വന്നിട്ടുള്ളത്. അതും ഒരു ഹൈലൈറ്റാണ്. ആ ഒരു റൗണ്ട് ഷേപ്പും നല്ല ഒരു ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ മിനി കൂപ്പറിലൊക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു റൗണ്ട് ഡിസൈനുകൾ അധികം കണ്ടിട്ടുള്ളത്. അതിന് തൊട്ടിപ്പുറത്തായിട്ട് 2 കണ്ണുകൾ പോലെ നമുക്ക് 2 AC വെൻറ്റുകൾ കാണാൻ കഴിയും. അതും നല്ല ഒരു ഭംഗിയുണ്ട് കാണാൻ. ഈ വാഹനത്തിൻ്റെ ഒരു സേഫ്റ്റി മെഷർ എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന തരത്തിലാണ് ഈ വാഹനത്തിൻ്റെ സീറ്റ് ബെൽറ്റ് റിമൈൻഡർ. അത് നമ്മുടെ ഡ്രൈവർ സീറ്റിലും ഉണ്ട്, അതുപോലെ തന്നെ കോ ഡ്രൈവറുടെ സീറ്റിനകത്തും നമുക്ക് സീറ്റ് ബെൽറ്റ് റിമൈൻഡർ ഈ വാഹനത്തിന് വരുന്നുണ്ട്. തൊട്ട് മുകളിലായിട്ട് നമ്മുടെ റിയർ വ്യൂ മിറർ കാണാം. അത് ഓട്ടോമാറ്റിക് ഡേ നൈറ്റ് അഡ്ജസ്റ്റ് ആവുന്ന തരത്തിലാണ് അതിൻ്റെ റിയർ വ്യൂ മിറർ കൊടുത്തുള്ളത്. ഡ്രൈവിംഗ് സൈഡിലും അതുപോലെ തന്നെ നമ്മുടെ കോ ഡ്രൈവറുടെ സീറ്റിനകത്തും ഒരു വാനിറ്റി മിറർ ഇതിനകത്ത് വരുന്നില്ല. ഒരു വാനിറ്റി മിറർ നമുക്കിവിടെ മിസ്സായിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു റീഡിംഗ് ലാമ്പ് കൂടി കാണാൻ കഴിയും. മൊത്തത്തിൽ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന സമയത്ത് എനിക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതി ഒരു മിനി SUVൻ്റെ അകത്ത് അല്ലെങ്കിൽ ഒരു മൈക്രോ വാഹനത്തിൻ്റെ അകത്താണ് ഇരിക്കുന്നത് എന്നുള്ളൊരു ഫീൽ ഒരിക്കലും ഇല്ല. കാരണം സീറ്റിംഗ് കുറച്ചും കൂടി ഉയർന്ന പൊസിഷനിലായതുകൊണ്ടാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇവിടെ നമ്മുടെ ഗ്ലോ ബോക്സ് ഉണ്ട്. മാനുവലി ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന അത്യാവശ്യം മോശമല്ലാത്തൊരു ഗ്ലോ ബോക്സ് ആണ്. ഇതിനകത്തൊരു ലാമ്പോ അല്ലെങ്കിൽ കൂളിംഗ് സിസ്റ്റമോ കാര്യങ്ങളോ ഒന്നുമില്ല. ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന കുറച്ച് മാരുതി വാഹനങ്ങളിൽ നമുക്ക് അങ്ങനത്തെ ഒരു കൂളിംഗ് സിസ്റ്റമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഹോണ്. ഒരു ചെറിയ വണ്ടിക്ക് ചേർന്ന അത്യാവശ്യം എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഒരു ഹോൺ എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാൻ കഴിയും. സീറ്റുകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫാബ്രിക് മെറ്റീരിയലിൻ്റെ അകത്ത് ഒരു ഡ്യുവൽ ടോൺ ആയിട്ടുള്ള ഒരു സീറ്റാണ് എസ്പ്രസോക്ക് വന്നിട്ടുള്ളതെന്ന് പറയാൻ കഴിയും. മാത്രമല്ല ഇതിനൊരു പ്രത്യേകത ഉണ്ട്. നമ്മൾ സ്പോർട്സ് വാഹനങ്ങളിലൊക്കെ കണ്ട തരത്തിലുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ കണ്ട് നമ്മുടെ ശരീരത്തിന് ചേർന്ന് നിൽക്കുന്ന തരത്തിലുള്ള ഒരു സൈഡൊക്കെ കൊടുത്ത് ഈ ഭാഗം കുറച്ച് ഉള്ളിലേക്ക് പോയി. അതുപോലെ തന്നെ ഈ ഹെഡ് റെസ്റ്റിൻ്റെ ഭാഗത്തേക്കൊക്കെ വരുന്ന സമയത്ത് നമുക്ക് റിമൂവബിൾ അല്ലാത്ത അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു തരം സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ് ഈ എസ്പ്രസോൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ബാക്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ഹെഡ് റെസ്റ്റുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇനി നമ്മൾ തൊട്ട് ബാക്കിലെ പാസഞ്ചർ സൈഡ് ഡോർ തുറന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കണ്ടതുപോലെ തന്നെയുള്ള ഒരു ഡോർ ഹാൻഡിൽ കാണാം. അതുപോലെ തന്നെ അതൊരു പവർ വിൻഡോ അല്ല എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് മാനുവലി വിൻഡോയിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ആ ഒരു തിരിക്കുന്ന നോബാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡോർ ലോക്ക് അൺലോക്ക് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇനി ഇതിനകത്ത് മിസ്സിംഗ് ആയിട്ട് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിൽ നമുക്കൊരു ബോട്ടിൽ ഹോൾഡറോ അല്ലെങ്കിൽ സ്റ്റോറേജ് സ്പേസോ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇനി ഉള്ളിലേക്ക് നോക്കുന്ന സമയത്തും നമ്മൾ നേരത്തെ ഫ്രണ്ടിൽ കണ്ടതുപോലെ തന്നെയുള്ള ആ ഒരു ഇൻറ്റീരിയർ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത് എസ്പ്രസോ എന്ന് പറയുന്ന മാരുതി സുസുക്കിയുടെ സെഗ്മെൻറ്റ് ക്രിയേറ്റർ ആയിട്ടുള്ള മിനി SUVയുടെ അകത്താണ്. ലെഗ് സ്പേസിൻ്റെ കാര്യവും അതുപോലെ തന്നെ ഹെഡ് റൂമിൻ്റെ കാര്യവും പറയുകയാണെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരു ചെറിയ വാഹനമായിട്ട് പോലും അത്യാവശ്യം നല്ല ഒരു ഹെഡ് റൂം നമുക്കിതിനകത്തുണ്ട്. നല്ല വിശാലമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സൗകര്യം ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ലെഗ് സ്പേസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും കേട്ടോ ഒരു 3 വിരൽ വെക്കാൻ പറ്റുന്ന ഗ്യാപ്പ് ഇനിയും ഇവിടെ ബാക്കിയുണ്ട്. ഈ സീറ്റ് നല്ലോണം ബാക്കിലാണ്. നേരത്തെ ഞാൻ അവിടെ ഇരുന്നത് കൊണ്ട് എന്നിരുന്നാലും നല്ല ഒരു ലെഗ് സ്പേസും അതുപോലെ തന്നെ ഒരു കംഫർട്ട്നെസ്സും ഈ വാഹനത്തിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലിരുന്ന പോലെ തന്നെ കുറച്ചും കൂടി ഉയരത്തിലാണ് ഇരിക്കുന്നത് എന്നുള്ള ഒരു തോന്നലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിൽ കണ്ടതുപോലെ തന്നെ റിമൂവബിൾ അല്ലാത്ത അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഹെഡ് റെസ്റ്റാണ് ഈ വാഹനത്തിന് വരുന്നത്. അങ്ങനെയും ഒരു കാര്യം പ്രത്യേകം പറയേണ്ടതുണ്ട്. എന്തായാലും ഇരിക്കുന്ന സമയത്തോ അങ്ങനത്തെ കാര്യങ്ങളിലോ ഒന്നും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നല്ല അടിപൊളിയായിട്ട് നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ കഴിയുന്നുണ്ട്. ഇനി ഇതിൻ്റെ സെക്യൂരിറ്റി സിസ്റ്റത്തെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ VXi വരെയുള്ള വേരിയൻറ്റിനകത്ത് 2 എയർ ബാഗുകളാണ് ഈ വാഹനത്തിനുള്ളത്. VXi പ്ലസിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് പാസഞ്ചർ സൈഡ് എയർ ബാഗുകൾ കൂടി ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ABS EBD സിസ്റ്റം, ചൈൽഡ് മൗണ്ട് സിസ്റ്റവും ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിനകത്ത് സെക്യൂരിറ്റി ഫീച്ചറായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റിവേഴ്സ് പാർക്കിംഗ് അസിസ്റ്റ് അത് VXi പ്ലസിലേക്ക് വരുന്ന സമയത്തുണ്ട്. അതുപോലെ തന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസറുകൾ, അതുപോലെ തന്നെ ഹൈ സ്പീഡ് വാർണിംഗ് അലേർട്ട്, ഇത്തരത്തിലുള്ള സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് മേക്ക് ഷുവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എൻജിൻ റൂമിലേക്കാണ്. എൻജിൻ റൂമിൻ്റെ ആക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ജസ്റ്റ് അങ്ങോട്ട് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എൻജിൻ റൂമിലേക്കുള്ള ആക്സസ് ഓപ്പൺ ആവും. നമ്മൾ സാധാരണ വാഹനങ്ങൾ അല്ലെങ്കിൽ സാധാരണ മാരുതി വാഹനങ്ങൾ ഓപ്പൺ ആക്കുന്ന പോലെ തന്നെ ആ ഒരു നോബ് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എൻജിൻ റൂമിലേക്കുള്ള ആക്സസ് കിട്ടും. 998 cc 1 ലിറ്റർ K10 BS6 പെട്രോൾ എഞ്ചിനാണ് ഈ വാഹനത്തിനകത്ത് ഉപയോഗിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു BS6 എന്നുള്ള ആ ഒരു ക്രൈറ്റീരിയ പൂർണ്ണമായിട്ടും പാലിക്കുന്ന ഒരു വാഹനം കൂടിയാണ് മാരുതി സുസുക്കി എസ്പ്രസോ എന്ന് പറയുന്നത്. ഇതിൻ്റെ മൈലേജ് വരുന്നത് 21.7 km/ലിറ്ററാണ്.
ഈ വാഹനത്തിന് വരുന്നത്. അത് ഏകദേശം ഒരു 21 മുതൽ 22 വരെയുള്ള ആ ഒരു വേരിയേഷൻ്റെ അകത്ത് ഈ പല വേരിയൻറ്റുകൾ മാറി മാറി വരുന്ന അതിനനുസരിച്ച് മാറുന്നുണ്ട്. ട്രാൻസ്മിഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനും ഇതിനകത്ത് വരുന്നുണ്ട്. ഈ എൻജിൻ വർക്ക് ചെയ്യുന്നത്, അതായത് ഈ കേട്ടൻ എൻജിൻ വർക്ക് ചെയ്യുന്നത് 50 കിലോ വാട്ട് പവറിനകത്തും അതുപോലെ തന്നെ 90 Nm ടോർക്കിനകത്തുമാണ്. ഇനി എൻജിൻ്റെ ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ചെറിയ വണ്ടിയാണെങ്കിലും അത്യാവശ്യം സ്പേസ് ഉള്ളൊരു എൻജിൻ ക്യാബിനാണ് വന്നിട്ടുള്ളതെന്ന് പറയാൻ കഴിയും. നമുക്ക് നന്നായിട്ട് ഇതിനകത്തൊക്കെ നല്ല സ്പേസസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മെയിൻ്റനൻസ് ഒക്കെ വരുന്ന സമയത്ത് കുറച്ചും കൂടി ഈസി ആയിരിക്കും തോന്നുന്നു. 4 വേരിയൻറ്റുകളിലാണ് ഈ വാഹനം വരുന്നത് എന്ന് പറഞ്ഞു. സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന വേരിയൻറ്റിന് ഈ വാഹനത്തിൻ്റെ എക്സ്ഷോറൂം വില വരുന്നത് 3,69,000 അത് LXIയിലേക്ക് വരുന്ന സമയത്ത് 4,50,000 വരും. അതുപോലെ തന്നെ VXI ആവുന്ന സമയത്ത് 4,24,500, VXI പ്ലസ്സിലേക്ക് വരുന്ന സമയത്ത് 4,48,000 ആണ് ഈ വാഹനത്തിന് വില വരുന്നത്. ഇനി VXIയുടെ ഓട്ടോമാറ്റിക് ഗിയർ ആണെങ്കിൽ 4,67,500, VXIയുടെ ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ 4,91,000 ഈ വാഹനത്തിന് വില വരുന്നത്. ഇത് മുഴുവൻ എക്സ്ഷോറൂം വിലയാണ്, ഓൺ റോഡ് പ്രൈസ് അല്ല. അപ്പോൾ എന്തായാലും പുതിയ ഒരു സെഗ്മെൻറ്റ് കൂടി മാരുതി സുസുക്കി എന്ന് പറയുന്ന വാഹനം നമുക്ക് വാഹന വിപണിയിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ഒരുപാട് പ്രതീക്ഷകളോടെ തന്നെയാണ് ഈ വാഹനത്തെ വാഹന വിപണിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രധാനമായിട്ടും ഇതൊരു സെഗ്മെൻറ്റ് ക്രിയേറ്ററാണ്. അതുപോലെ തന്നെ ഒരുപാട് സേഫ്റ്റി ഫീച്ചറുകൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറയാൻ കഴിയും. അതായത് ഈ ഒരു സെഗ്മെൻറ്റിൻ്റെ അകത്ത് അത്തരത്തിൽ ഒരുപാട് ഫീച്ചറുകളും അതിലുപരി പ്രതീക്ഷകളുമായിട്ട് മാരുതി സുസുക്കി ഇന്ത്യൻ വാഹന വിപണിയിൽ എത്തിച്ചിട്ടുള്ള എസ്പ്രസോ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ ഇതിലും മനോഹരമായിട്ടുള്ള വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ചെറിയൊരു ബ്രേക്ക്.